ഫംഗ്ഷൻസിനെ കുറിച്ച് നമ്മൾ ബേസിക് ആയിട്ട് ഒരു കാര്യം പറഞ്ഞു. നോക്കൂ, ഫാദർ മദർ, ആ വീട്ടിലെ സൺ ഉണ്ട്, ഡോക്ടർ. ഫാദറിനെ, ഫാദറിന്റെ ചിൽഡ്രൻ ആണ് സൺ എന്ന് പറയും. ഫാദറിന്റെ തന്നെ ചിൽഡ്രൻ ആണ് ഡോക്ടർ. അതൊരു റിലേഷനാണ്. എന്താണ് ഫാദറും ചിൽഡ്രനും തമ്മിലുള്ള റിലേഷൻ? അതൊരു ഫംഗ്ഷൻ അല്ല, അതൊരു ഫംഗ്ഷൻ അല്ല. ഫാദർ മദർ, ഫാദർ മദർ. ഇവിടെ ആളുടെ വൈഫ് ആയിരിക്കും ഇപ്പോൾ. അപ്പൊ ഫാദറിൽ നിന്ന് മദറിലേക്ക് എന്ത് ചെയ്യണം? കണക്ട് ചെയ്യണം. ക്ലിയറാണ്? ഇവിടെ മദറിന്റെ കൂടെ തന്നെ മദറിന്റെ ഒരു ഫ്രണ്ട് ഉണ്ട്. മദറിന്റെ കൂടെ പഠിച്ചൊരു ഫ്രണ്ട് വന്നിട്ട്. അപ്പൊ ഞാൻ നിങ്ങളോടുള്ള റിലേഷൻ പറയുന്നത് ഹസ്ബൻഡ് ആൻഡ് വൈഫാണ്. അപ്പൊ ഒരു കാരണവശാലും ഇവിടുന്ന് ഇങ്ങോട്ട് റിലേഷൻ പാടില്ല. എന്നെ പ്രശ്നമാണ്, മനസ്സിലായോ? ഇവിടുന്ന് ഇങ്ങോട്ട് റിലേഷൻ വരാം. എന്ത്? ഹസ്ബൻഡും വൈഫും, ഹസ്ബൻഡും വൈഫിന്റെ എന്താണ് ഫ്രണ്ടുമായിട്ട് ഹസ്ബൻഡ് വൈഫ് റിലേഷൻ വന്ന എന്തായിരിക്കും അവസ്ഥ? ആ വീട് തീർന്നു, മനസ്സിലായോ? ഇടിയാവും. നമ്മുടെ സൊസൈറ്റി ഇങ്ങനെ റിലേഷൻ അനുവദിക്കുന്നില്ല, ശരിയല്ലേ? എങ്കിൽ ഇതൊരു ഫങ്ഷനാണ്. കാരണം ഒരാൾക്ക് ഒരു വൈഫേ പാടുള്ളൂ, മനസ്സിലായ? ഇവിടുന്ന് അങ്ങോട്ട് ഒന്നിൽ കൂടുതൽ എന്ത് പാടില്ല? റിലേഷൻ പാടില്ല, മനസ്സിലായോ? ഇനി മാത്തമാറ്റിക്സിന്റെ സെൻസിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു 1, 2, 3 എഴുതി, ഇപ്പോഴത്തെ 3, 4, 5, 6 എഴുതി, വണ്ണിൽ നിന്ന് ഇങ്ങോട്ട് എന്ത് പാടുള്ളൂ? ഒരു റിലേഷനെ പാടുള്ളൂ, മനസ്സിലായോ? അങ്ങനെയാണെങ്കിൽ അത്തരം റിലേഷൻ ആണെങ്കിൽ ഫംഗ്ഷൻ ഓൺലി വൺ ഇമേജ്. നിങ്ങൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ നിങ്ങളുടെ മിററാണ് കാണാൻ പാടുള്ളൂ, അതിന്റെ പുറകിൽ വേറൊരു ആളെങ്കിലും കണ്ടുകഴിഞ്ഞാൽ അത് ഫംഗ്ഷനല്ല. ഓൺലി യുവർ ഉണ്ടോ ഇമേജ് എന്നാണ് നമ്മൾ അതിനെ മാത്തമാറ്റിക്സ് പറയാം. ഒരാളെങ്കിൽ നിൽക്കുന്നു, ഒരു മിറർ വെച്ചാൽ അതിന്റെ ഇമേജ് കാണാം, കണ്ടോ? ഇതാണ് എന്ത് ഫംഗ്ഷൻ എന്ന് പറയുന്നത്. സിമ്പിളായിട്ട് ബാക്കി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ പ്ലസ് വണ്ണിൽ പഠിച്ചാണ്, അതിനകത്തേക്ക് നമുക്ക് പോകുന്നില്ല. ഓക്കെ, പിന്നെ ഞാൻ ഈ ക്ലാസ്സിന്റെ ഇൻട്രൊഡക്ഷനിലും പറഞ്ഞതാണ് ഫംഗ്ഷൻ എന്താണെന്നുള്ളത്. നമുക്ക് ഒന്ന് രണ്ട് ഫംഗ്ഷൻ ഒക്കെ നോക്കാം. ഇതൊന്ന് എഴുതിയെടുക്കുക, x=1, 2, 3, 4. ഓക്കെ, ഒരു ഫംഗ്ഷൻ പറയാണ് എഫ് ആ. എക്സിൽ നിന്ന് വൈയിലേക്കുള്ള ഫംഗ്ഷൻ ആണ്. സപ്പോസ് ദിസ് ഈസ് വൈ വൺ, എഫ് ഓഫ് വൈ വൺ എക്സ്. നിങ്ങൾക്കറിയാലോ ഫംഗ്ഷൻ എങ്ങനെ റെപ്രസെന്റ് ചെയ്യുന്നത്? എഫ് ഓഫ് എക്സ്. അപ്പൊ ഫസ്റ്റ് ഫംഗ്ഷൻ ആയതുകൊണ്ട് എഫ് ഓഫ് എഫ് വൺ എക്സ്. എക്സ് ഈസ് ദ ഫംഗ്ഷൻ ഓഫ് എഫ് എന്നാണ് റീഡ് ചെയ്യേണ്ടത്. നമ്മൾ എഫ് ഓഫ് എക്സ് എന്ന് പറയാറുണ്ട്. അത് ഉത്തരം കിട്ടിയിരിക്കുന്നത് 2x എന്നാണ് ഉത്തരം വരേണ്ടത്. എന്താണ് ഉത്തരം വരേണ്ടത്? 2x. ഇതിന്റെ തന്നെ മറ്റൊരു പേരാണ് എന്താ? വൈ. വൈ എന്ന് പറയുന്നതും എഫ് ഓഫ് എക്സ് എന്ന് പറയുന്നതും സെയിം ആണ്. അപ്പൊ 2x എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സിന് ഒന്നും കൊടുക്കാം. 2 × 1, 2. ഓക്കെ, എക്സ് 2 കൊടുത്താൽ 2 × 2, 4. എക്സിന് 3 കൊടുത്താൽ 2 × 3, 6. എക്സിന് 4 കൊടുത്താൽ 2 × 4, 8. ദീസ് ആർ വൈ. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് കേസ്. സെക്കൻഡ് കേസ് എഫ് 2 എക്സ് ടെൻസ് ടു വൈ 2. എഫ് ഓഫ് വൈ 2 എന്താണ് 0. അത് ഇവിടെ തന്നിരിക്കുന്ന വൈ എന്ന് പറയുന്നത് ദിസ് ഇസ് വൈ 1. വൈ 2 ഈസ് ഈക്വൽ ടു 0 യും
1 ആണ് തന്നിരിക്കുന്നത്. F2 of x is equal to 0. Okay, anyway, 0 is 1 തന്നിരിക്കുന്നു. ഇത് കോളമേ ആവാം, ഇവിടെ കുറെ ഫംഗ്ഷനുകൾ ആവാം, അതിൽ റിലേഷൻ ഉണ്ടാവാം, ഇല്ലാതിരിക്കുക. എനിവേ 0 1 തന്നിരിക്കുന്നു നമ്മുടെ y. ഓക്കെ, F3 x tends to y3. F3 of x is equal to x square. And y3 തന്നിരിക്കുന്നത് 1 4 9 16 24. F3 x ൽ x സ്ക്വയർ ആണ്, y3 തന്നിരിക്കുന്നത് 1 4 9 16 25. 4 സ്ക്വയർ വരെ ഇവിടെ വരാൻ പാടില്ല, പക്ഷെ 25 ഉണ്ട്, അത് കോഡോമെയിൻ ആയതുകൊണ്ടായിരിക്കും. മനസ്സിലായോ? അതായത് കുറേ മത്സരത്തിൽ ഉണ്ടാവും, നമ്മളത് വെട്ടിലേറ്റ് ചെയ്യുന്ന അത്ര ഉള്ളു. ഓക്കെ, ഇത് അവർക്ക് തന്നിരിക്കുന്ന y3 അതിന്റെ ഉത്തരം ഇതാണ്, f of 4x is equal to 1 if x is odd, 0 if x is even. എന്ന് പറയുന്നത് നമുക്ക് തന്നിരിക്കുന്ന y y4 എന്നാണ് ശരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ കുറച്ച് എക്സുകൾ ഉണ്ട്, കുറച്ച് എന്താണ് വൈകൾ. അതിനകത്ത് ആദ്യം പറഞ്ഞ എക്സാമ്പിള് നമ്മളൊരു വെണ്ടയിലൊക്കെ പഠിക്കൂലേ, അതുപോലെയാണ് വരയ്ക്കാൻ പോകുന്നത്. ഫസ്റ്റത്തെ എക്സാമ്പിൾ എന്താണ്? ഫസ്റ്റത്തെ എക്സാമ്പിള്, ഫസ്റ്റത്തെ എക്സാമ്പിൾ ഇതാണ്, എഫ് വൺ എക്സ് ടെൻസ് ടു വൈ വൺ, എഫ് വൺ എക്സ് ഇസ് ഇക്വൽ ടു ടു എക്സ് ആൻഡ് വൈ വൺ ഇസ് ഇക്വൽ ടു, അവർ തന്നിരിക്കുന്നത് 2 4 6 8. അത് ശരിയാണ്, ഇത് സാധാരണ വരയ്ക്കാം. ഇവിടെ എക്സും ഇവിടെ വൈ ഞാൻ എഴുതിയാണ്, വൈ വൺ സിക്സ് വൈ. എക്സിൽ ഏതൊക്കെയാണ് ഉള്ളത്? 1 2 3 4. ഓക്കെ, വൈകിനകത്തുള്ളത് എന്താണ്? 2 4 6 8. എക്സിന്റെ വില 1 ആവുമ്പോ വൈയുടെ വില എന്താണ്? 2. എക്സിന്റെ വില 2 ആവുമ്പോ വൈയുടെ വില 4, ഇവിടെ 2 കൊടുക്കുക. എക്സിന്റെ വില 3 ആവുമ്പോ വൈയുടെ വില 6. എക്സിന്റെ വില 4 ആവുമ്പോ വൈയുടെ വില എന്താണ്? 8. This is figure 1. Very good. Second question, y2 ആണ്. y2 നമ്മളോട് പറഞ്ഞിരിക്കുന്നത് f of x is equal to 0, f 2x is equal to എന്താണ് 0 എന്ന് പറഞ്ഞിട്ട് y2 നകത്ത് അവർ തന്നിരിക്കുന്നത് 0 1. ഇതാണ് നമ്മൾ എഴുതിയ സെക്കൻഡ് ഫംഗ്ഷൻ. ഓക്കെ, അതിൻ്റെ അതിൻ്റെ ഇത് വരയ്ക്കാൻ സാർ 1 2 3 4 0 1. ഇത് വൈ ടു, ഇതെന്താണ് എക്സ്. ഇവിടെ പറയുന്ന എക്സിന് എന്ത് വില കൊടുത്താലും വൈയുടെ വില എന്തായിരിക്കണം? 0 ആയിരിക്കും. എക്സിന് എന്ത് വില കൊടുത്താലും, എക്സിന് 1 കൊടുത്താൽ വൈയുടെ വില 0, എക്സിന് 2 എന്ന് കൊടുത്താൽ വൈയുടെ വില 0 ഉണ്ടോ? അപ്പൊ എക്സ് 1 കൊടുക്കുമ്പോൾ വൈയുടെ വില 0, 2 കൊടുക്കുമ്പോൾ വൈയുടെ വില 0, 3 കൊടുക്കുമ്പോൾ വൈയുടെ വില 0, 4 കൊടുക്കുമ്പോൾ വൈയുടെ വില എന്താണ്? 0. മനസ്സിലായോ? ദിസ് ഈസ് സെക്കൻഡ് വൺ. തേർഡ് ഫോർത്ത് നമുക്ക് വരയ്ക്കാം, ഈ രണ്ട് നമുക്ക് അത് അനലൈസ് ചെയ്യാം. ഈസ് ദിസ് എ ഫംഗ്ഷൻ? ഇത് ഫംഗ്ഷൻ ആണോ എന്ന് ആദ്യം പറയാം. എന്തുകൊണ്ടാണ് ഇത് ഫംഗ്ഷൻ എന്ന് പറയാൻ കാരണം? ഒന്ന് എന്ന് പറഞ്ഞാൽ അതിന് ഇവിടെ ഒരു ഇമേജേ ഉള്ളൂ, രണ്ടിന് ഇവിടെ ഒരെണ്ണം ഉള്ളൂ, 3 ഒരെണ്ണം ഉള്ളു, 4 ഒരെണ്ണം ഉള്ളു. ഇത് ഫംഗ്ഷൻ ആണ്, ഇത് ഫംഗ്ഷൻ ആണ്, ഫംഗ്ഷൻ ആണ് അല്ലേ? ഒന്നിനിവിടെ ഒരെണ്ണമേ ഉള്ളൂ,
അത് നടപ്പിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തിരിച്ചു പാടാണോ? അപ്പോ ഇത് ഫംഗ്ഷനാണ്. അപ്പൊ എന്താണ് സാർ ഇവിടെ ഒരെണ്ണം ഇതൊന്ന് അത് വന്നില്ലല്ലോ, അത് വരണ്ട, അത് വരണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല, മനസ്സിലായോ? അപ്പോ ഇതിന്റെ റിലേഷൻ നമ്മൾ എടുത്തെഴുതുമ്പോ, ഇതിന്റെ റിലേഷൻ നമ്മൾ എടുത്തെഴുതുമ്പോ ഫസ്റ്റ് വരുന്ന എലമെന്റുമാണ്, സെക്കൻഡ് വരുന്ന എന്താണ് സീറോ. ഇതിൽ ഇതിനെയാണ് ഡൊമൈൻ എന്ന് പറയുന്നത്. ഇതാണെന്ത് ഡൊമൈൻ, ഇതൊരു ബേസ് ആണ്. ഇതിനെ എന്താണെന്ന് പറയുന്നത് റേഞ്ച് എന്ന് പറയും, മനസ്സിലായോ? അപ്പൊ ഇതിനകത്തുള്ള എല്ലാ എലമെന്റ്സിനെയും നമുക്ക് എന്ത് പറയാം, ഡൊമൈൻസ് എന്ന് പറയാം. ഇവിടെ ഒരാൾക്ക് അങ്ങോട്ട് റിലേഷൻഷിപ്പ് ഇല്ലാതിരിക്കാനായിട്ട് പറ്റില്ല, എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ എന്താണ് റിലേഷൻഷിപ്പ് വേണം, മനസ്സിലായോ? അപ്പൊ ഡൊമൈൻ എപ്പോഴും ഇവരിതൊക്കെ തന്നെയായിരിക്കും. റേഞ്ച് ഇവിടെയുള്ള എല്ലാവരും വേണമെന്ന നിർബന്ധം ഇല്ല, മനസ്സിലായോ? അപ്പൊ ഇവിടെയുള്ള എല്ലാവരെയും നമ്മൾ നേരത്തെ എന്ത് പറയും, കോഡോമി, എന്ത് പറയും, കോഡോമി. ഇത് പ്ലസ് വണ്ണിൽ പഠിച്ചിട്ടുള്ള ഒരു കാര്യം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇനി മൂന്നാമത്തെ പറയേ. മൂന്നാമത്തെ F3, എന്താണ് പറഞ്ഞിരുന്നത്? മൂന്ന് നാലിന് വരെ F3 പറയുന്നത് Y3 എന്ന് പറയുന്നത് എന്നിട്ട് അവര് എന്തൊക്കെയാണ് വൈ ത്രീ എന്ന് പറയുന്നത്, എന്തൊക്കെയാണ്? 149, 16, 24. ഇതെന്ന് വരച്ചേ ഇവിടെ ഉള്ളതിന്റെ സ്ക്വയർ ആയിരിക്കും എപ്പോഴും. ദിസ് ഇസ് എക്സ്, ദിസ് ഇസ് വൈ. ത്രീ വണ്ണിന്റെ സ്ക്വയർ 1, 2 സ്ക്വയർ 4, 3 സ്ക്വയർ 9, 4 സ്ക്വയർ 16, 25 അതൊരു കുഴപ്പമില്ല, ഇത് ഫംഗ്ഷൻ അല്ലേ. ഇവിടെ ഉള്ള എല്ലാവർക്കും അപ്പുറത്ത് എന്താണ് ഒരു ഇമേജെങ്കിലും ഉണ്ട്, കൂടുതൽ പാടില്ല, ഒരെണ്ണം ഇവിടെ ഒരാളാണ് ഒറ്റയ്ക്ക് ഇപ്പുണ്ട്. ഇവിടെ എല്ലാവരും ചേർത്ത് കോഡോമൈൻ എന്ന് പറയും. റിലേഷൻഷിപ്പ് എഴുതുന്ന സമയത്ത് വരുന്ന പെയറിലെ ആദ്യം വരുന്ന ആള് ഡൊമൈൻ, രണ്ടാമത്തെ ആൾ എന്താണ് റേഞ്ച്. അപ്പൊ അത് കഴിഞ്ഞു ഇനി F4. തന്നിരിക്കുന്നത് രണ്ട് ഫംഗ്ഷൻ ആയിട്ടാണ്. അത് വൺ ആവും എപ്പോഴാണ്, എക്സ് ഓഡ് ആണെങ്കിൽ. വില ഒറ്റ സംഖ്യ ആണെങ്കിൽ ഉത്തരമാണ്. അത് സീറോ ആകും ഈ എക്സ് സിക്സ് ഉണ്ടാകുന്ന ഈ വൺ. ഇതാണ് തന്നിരിക്കുന്ന കണ്ടീഷൻ. ഇവിടെ അവിടെ തന്നിരിക്കുന്നത് ഉത്തരം എന്താണ്, വണ്ണും സീറോ ആണ്. വൈ ഫോർ തന്നിട്ടുണ്ട്, വൈ ഫോർ തന്നിട്ടുണ്ട്. വൈ ഫോർ സീറോ എന്താണ്, 1, 0. നമ്മളായിട്ട് കണ്ടെത്താൻ ആവശ്യമില്ല, അവിടെ എഴുതിയാണ് 1, 0. എന്താ പറയുക, എക്സ് ഇല്ല, ഒറ്റ സംഖ്യ ഉത്തരമാണ്. ഒറ്റ സംഖ്യയിൽ ഏതൊക്കെയാണ്, 1, 2, 3. ഉത്തരം എന്താണ്, 1. Is this a function? ഇപ്പ ഫംഗ്ഷൻ ആണോ? അതെ, വണ്ണിന്റെ ഒരു ഇമേജ് ഉള്ളു, ത്രീക്കും ഒരു ഇമേജ് ഉള്ളു. എക്സിന്റെ വില ഇരട്ട സംഖ്യ ആവും, ഈവൻ. ഈ എക്സ് ഈസ് ഈവൺ, ദ വാല്യൂ ഓഫ് വൈ ഈസ് ഈക്വൽ എന്നാണ് സീറോ. ഈവൺ നമ്പർ ആണ് പോകുന്നത് ഇങ്ങനെ. ക്ലിയർ? ദിസ് ഈസ് അവർ ഫോർത്ത് വ്യൂ ആൻഡ് ദിസ് ഈസ് തേർഡ് വ്യൂ. ഓക്കെ, ക്ലിയർ? ഇതാണ് ക്വസ്റ്റ്യൻസ് അതിനുള്ള കാര്യം. നമ്മളതൊന്ന് പിക്ചറൈസ് ചെയ്തു. ഓക്കെ, ഇനി സാറി നാലെണ്ണം ഒരുമിച്ച് ഇവിടെ എന്താണ് വരയ്ക്കാൻ.
ഇത് ഒരു നാല് ടൈപ്പ് ഓഫ് ഫംഗ്ഷൻ നമുക്ക് പറയാൻ പറ്റും. ആദ്യം നമുക്ക് വൺ വൺ എന്ന് പറയുന്ന ഫംഗ്ഷനെ കുറിച്ച് ചിന്തിക്കാം. വൺ വൺ അതിന്മേ തന്നെ ഇവിടെ ഒരാൾക്ക് അവിടെ ഒരു ഇമേജ് ഉണ്ടായേ പറ്റൂ. നിർബന്ധമായിട്ടുണ്ടാവും, ഒരാളും ഇതിൽ നിൽക്കാൻ പറ്റില്ല. ഇവിടെ ഒരാൾക്ക് അവിടെ എന്താണ് നിർബന്ധമായിട്ട് ഇമേജ് ഉണ്ടാകും. നമ്മുടെ ഫസ്റ്റ് ഫിഗർ നോക്കി, ഫസ്റ്റ് ഫിഗറിൽ എന്താണ് കാണിച്ചിരിക്കുന്നത്? വണ്ണിൽ നിന്ന് ടൂവിലേക്ക്, ടൂവിൽ നിന്ന് ഫോറിലേക്ക്, ത്രീയിൽ നിന്ന് സിക്സിലേക്ക്, ഫോറിൽ നിന്ന് എയ്റ്റിലേക്ക്. ആണോ? അപ്പൊ എല്ലാവർക്കും ഒരേ ഇമേജ് ഇല്ലേ? ഇല്ലേ? എ ഫംഗ്ഷൻ എഫ്, എ ഫംഗ്ഷൻ എഫ്, എ ഫംഗ്ഷൻ എഫ് എക്സ് ടു വൈ, ഇങ്ങനെ ഫംഗ്ഷൻ എഫ് ഫ്രം എക്സ് ടു വൈ ഇസ് ഡിഫൈൻഡ് ടു ബി വൺ വൺ. Is defined to be 1 1. If the image of distinct elements of X, if the image of distinct element of X, if the image of distinct element of X under F, under F are distinct, under F are distinct, അതായത് ഓരോ ആളുകൾക്കും ഇവിടെ ഓരോ ഇമേജ് ഉണ്ടായിരിക്കണം. ഒരെണ്ണമെങ്കിൽ നിർബന്ധമായിട്ട് ഉണ്ടായിരിക്കണം. മീൻസ് ഇവിടെ എല്ലാവർക്കും ഇമേജ് ഉണ്ടായിരിക്കണം. ഇമേജ് എല്ലാം ഡിസ്റ്റിങ്ക്റ്റീവ് ആയിരിക്കും. സോറി, ഡിസ്റ്റിങ്ക്റ്റ് അല്ല ഇവിടെ. ഇവിടെ രണ്ട് പേർക്കും കൂടി വരുന്ന വർക്കമുണ്ട്. ഓക്കെ, ഡിസ്റ്റിങ്ക്റ്റ് ആയിരിക്കും. സോറി, ഇവിടെ നോക്കി, വണ്ണിന് വൺ ആണുള്ളത്, ടൂവിന് ഫോർ ആണ്, ത്രീയിന് നയൻ ആണ്, ഫോറിന് എന്താണ് സിക്സ്റ്റി. ഡിസ്റ്റിങ്ക്റ്റ് ആയിരിക്കും. ശ്രദ്ധിക്കണോ കേട്ടോ. സോറി, ഇത് ഇത് വൺ വൺ അല്ല, ഇത് മെയിൻ വൺ ആണ്. ഇതാണ് വന്നത്, ഇത് രണ്ടുപേരും വന്നു കേട്ടാ. ഇതിനകത്ത് പറഞ്ഞ കണ്ടീഷൻ എന്താണ്? ഇവിടെയുള്ള എല്ലാവർക്കും ഒരു ഇമേജ് വേണം, അത് ഇവിടെയും ഉണ്ട്. ബട്ട് ആ ഇമേജ് ഡിസ്റ്റിങ്ക്റ്റ് ആയിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരാൾക്ക് ഇവിടെ ഒരു ഇമേജ് ഉണ്ടാവും, ആ ഇമേജ് ഇപ്പുറത്ത് വേറെ ആൾക്കാരുണ്ട്. മനസ്സിലായോ? ഇല്ല. അപ്പോ ഒന്നുകൂടി പറയാം, വൺ വൺ ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരാൾക്ക് ഇവിടെ ഒരു ഇമേജ് എന്തെങ്കിലും വേണം. ഒന്നാമത്തെ കണ്ടീഷൻ അത്, ആ ഇമേജ് ഡിസ്റ്റിങ്ക്റ്റ് ആയിരിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള ഇമേജ് ഇപ്പുറത്തുള്ള രണ്ടു പേർക്ക് വരാൻ പാടില്ല. ഇവിടെ അങ്ങനെയാണ് ഉണ്ടോ? ഒന്നിന് ഒന്ന് ഇമേജ് ആയിട്ട് വരുന്നുണ്ട്, മൂന്നിനും ഒന്ന് ഇമേജ് ആയിട്ട് വരുന്നുണ്ട്. അങ്ങനെ വരാൻ പാടില്ല. മനസ്സിലായോ?
അതായത് ഇവിടെ എല്ലാവർക്കും ഒരു എന്താണ് ഡൊമൈനെ പാടുള്ളൂ, രണ്ടെണ്ണം പാടില്ല. അത്തരം ഫംഗ്ഷൻ ആണത് വൺ വൺ ഫംഗ്ഷൻ എന്ന് പറയുന്നത്. അങ്ങനെ അല്ലാത്തത് മിനിമൺ. ഓക്കെ, വൺ വൺ ഫംഗ്ഷന്റെ മറ്റൊരു പേരാണ് ഇൻജെക്റ്റീവ്. എന്താണ് ഇൻജെക്റ്റീവ്? വൺ വൺ ഫംഗ്ഷന്റെ മറ്റൊരു പേര് ഇൻജെക്റ്റീവ്. ഇൻജെക്റ്റീവ് എക്സാമിന് ഇൻജെക്റ്റീവ് ആണോ എന്ന് ചെക്ക് ചെയ്യാൻ ചോദിക്കും. അപ്പൊ നമ്മൾ മനസ്സിലാക്കുക എന്താണ് വൺ വൺ ആണ്. ഓക്കെ, ഇനി മെനി വൺ. ഇഫ് ദ ഇമേജ് ആർ നോട്ട് ഡിസ്റ്റിങ്ക്ട് അണ്ടർ ആപ്പ്, ഇഫ് ദ ഇമേജ് ആർ നോട്ട് ഡിസ്റ്റിങ്ക്ട് അണ്ടർ ആപ്പ്, ദെൻ ഇറ്റ് ഈസ് മെനി വൺ ഫംഗ്ഷൻ. ഇമേജ് ആർ നോട്ട് ഡിസ്റ്റിങ്ക്ട് അണ്ടർ ആപ്പ് ഇവിടെ ഒരാളുടെ ഇമേജ് സീറോ, അയാൾ അടുത്താളുടെ ഇമേജ് സീറോ, മറ്റയാളുടെ ഇമേജ് സീറോ, എന്റെ അടുത്താണ് എല്ലാവരുടെ ഇമേജ് എന്താണ് സീറോ. ഇയാൾക്ക് ഒരേ ഇമേജേ ഉള്ളൂ, പക്ഷെ അതെന്താവുന്നില്ല, വൺ വൺ ആവുന്നില്ല. കാരണം വൺ വണ്ണിന്റെ കണ്ടീഷനിൽ ഒരാളുടെ ഇമേജ് വേറൊരാളുടെ ഇമേജ് ആയിട്ട് വരാൻ പാടില്ല. ഇവിടെ അങ്ങനെയല്ല, എല്ലാവരുടെയും ഇമേജ് ഒന്നും. So this is many one, many image, kore image. And all. So many one function. Many one function uddheshikkunnilla. Okay. So adu rendu kaniyu. Then varu the on to one. On to. Okay. This is on to and this is on to. Idu rendu on to ana, idu rendu into ana. നിങ്ങൾക്ക് എന്താണ് എന്താണ് ഡിഫറൻസ് കാണുന്നത്? ഇത് രണ്ടിലും കോമൺ ആയിട്ട് പ്രോപ്പർട്ടി ഉണ്ട്, ഇത് രണ്ടിലും കോമൺ ആയിട്ട് പ്രോപ്പർട്ടി ഉണ്ട്. അത് വെച്ചിട്ടാണ് നമ്മൾ ഓൺ ടു ആണെന്ന് ഇൻ ടു ആണെന്ന് പറയുന്നത്. എന്താണ് ഇത് രണ്ടിലും കോമൺ ആയിട്ട് നിങ്ങൾ കാണുന്ന പ്രോപ്പർട്ടി ഉണ്ട്? ഒരെണ്ണം ഒരു ബന്ധുവിലാണ് ഉണ്ടോ? ഇത് രണ്ടിലും അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എന്താണ് കാണുന്നത്? എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ എന്താണ് ബന്ധു. അതുതന്നെ മനസ്സിലായോ? അപ്പൊ ഇതിനെ സാറ് ഇൻറ്റു എന്ന് പറയാൻ കാരണം ഒരെണ്ണമെങ്കിലും അവിടെ എന്താണ് ഒരു റിലേഷനില്ലാതെ നിൽപ്പുണ്ട്. ഇവിടെയും ഒരെണ്ണമെങ്കിലും ഒരു റിലേഷൻ ഇല്ലാതെ നിൽപ്പുണ്ട്. അത്തരം ഫംഗ്ഷനാണ് നമ്മൾ എന്ത് പറയുന്നത്? ഇൻറ്റു ഫംഗ്ഷൻ. മനസ്സിലായോ? ഞാൻ പറഞ്ഞു തരാം ഡെഫിനിഷൻ. ഓൺ ടു എന്ന് പറഞ്ഞാലോ? ഓൺ ടു എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എന്തുണ്ടാ ഒരു ഡൊമൈൻ ഉണ്ട്, കണ്ടോ? ഓക്കെ, സോ അതിന്റെ ഡെഫിനിഷൻ എഴുതാം. അത് ഓൺ ടു എഴുതാം. If every element of y is the image of some element of x under f is called onto function. Otherwise it is called into function. Otherwise it is called as into function. ഈ ഓൺ ടു ഫംഗ്ഷന് മറ്റൊരു പേരുണ്ട്, സബ്ജക്റ്റീവ്. എന്താ പേര്? സബ്ജക്റ്റീവ്. പ്രധാനപ്പെട്ട ഒരു ഫംഗ്ഷൻ വൺ വൺ. ഇവിടുത്തെ പ്രത്യേകത എക്സിൽ നിന്ന് വൈയിലേക്ക് എന്താണ് ഒരു ഇമേജ് പാടും. ആ ഇമേജ് ഡിഫറെന്റ് ആയിരിക്കും, ഓരോരുത്തർക്കും ഓരോ ഇമേജ് ആയിരിക്കും. ഇമേജ് ഒരാൾക്ക് തന്നെ രണ്ട് ഇമേജ് അല്ലെങ്കിൽ അങ്ങനെ ഒറ്റ വരില്ല. രണ്ട് ഇമേജ് ഒരു ഇമേജ് രണ്ടു പേർക്ക് വരാൻ പാടില്ല. മനസ്സിലായ? അങ്ങനെയാണെങ്കിൽ അത് വൺ വൺ ഫംഗ്ഷൻ അല്ല, ഒരു ഫംഗ്ഷന്റെ പേരാണ് വൺ വൺ. അങ്ങനെ ഈ ഈ ഒരു എക്സാമ്പിൾ നോക്കുമ്പോൾ വൺ വൺ രണ്ട് മാത്രം, ഇവിടെയുള്ള എല്ലാവർക്കും ഒരു ഇമേജ് ആണ്. ഇവിടെയുള്ള എല്ലാവർക്കും അവിടെ ഇമേജ് വേണമെന്നുള്ളത് ഫംഗ്ഷന്റെ ബേസിക് ആണ്, അതില്ലെങ്കിൽ ഫംഗ്ഷൻ അല്ല. ഓക്കെ, അതെങ്ങനെയാണ് ഓരോരുത്തർക്കും ഓരോന്നാണ്.
one word in a material pair and injective. Other second of what is the minimum? One one a link in the minimum. One one a minimum. If it is not one one, then it will be another minimum. The minimum condition. If it is not one one, then it will be another minimum. The minimum condition. If it is not one one, then it will be another minimum. The minimum condition. If it is not one one, then it will be another minimum. The minimum ഇവിടെയോ ഒരേ ഇമേജ് നാല് പേർക്ക് പോകുന്നു അത്തരം ഫംഗ്ഷൻ ആണ് എന്ത് മെനി വൺ ഫംഗ്ഷൻ ഇനി നമ്മൾ പഠിക്കാൻ പഠിച്ചത് ഓൺ ടു ആണ് ഓൺ ടു ഓൺ ടു ഓൺ ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇത് രണ്ടും ഓൺ ടു ആണ് ഇവിടെയുള്ള കോഡോമെയിനുള്ള എല്ലാവർക്കും ഇവിടെ എന്താണ് ഒരു റിലേഷൻ ഉണ്ടാവും അങ്ങനെയാണെങ്കിൽ ഓൺ ടു ആരെങ്കിലും ഒരാളെങ്കിലും വെറുതെ നിൽപ്പുണ്ടെങ്കിൽ അത്തരം ഫംഗ്ഷൻ ആണ് നമ്മൾ എന്ത് വിളിക്കും ഇൻറ്റു ഓൺ ടു ഫംഗ്ഷന് പ്രത്യേകം പേരുണ്ട് വൺ വണ്ണിന് പ്രത്യേകം പേരുണ്ട് വൺ വണ്ണിന്റെ പേര് എന്താണ് ഇൻജക്റ്റീവ് ഓൺ ടുവിന്റെ പേര് എന്താണ് സബ്ജക്റ്റ് ക്ലിയർ ഇനി നിങ്ങൾ നോക്കി ഈ ഫംഗ്ഷൻ ഒന്നാമത്തെ ഫംഗ്ഷൻ ഒരേ സമയം ഓൺ ടു ആണ് പിന്നെന്താണ് വൺ വണ്ണ് അങ്ങനെ ഒരേ സമയം ഓൺ ടുവും വൺ വണ്ണും ആണെങ്കിൽ വേറൊരു പേരുണ്ട് ബൈജക്റ്റീവ് If a function is said to be 1-1 and on 2, if a function is said to be 1-1 and on 2, it is known as bijective. If a function is said to be 1-1 and on 2, it is known as bijective function. Okay, clear? മനസ്സിലായോ എന്താണ് വൺ വൺ എന്ന് പറഞ്ഞത് എക്സിലെ ഡിസ്റ്റിങ്ക്ട് എലമെന്റിന് വൈയിലെ ഡിസ്റ്റിങ്ക്ട് ഇമേജ് ഉണ്ടാവണം എന്താണോ മിനിമൺ അങ്ങനെ വേണമെന്ന് നിർബന്ധിക്കുക വേറെ ഇമേജുകൾ വേണം എന്താണ് ഓൺ ടു വൈയിലെ എല്ലാവർക്കും എന്തുണ്ടായിരിക്കണം എക്സിലേക്ക് റിലേഷൻ ഉണ്ടാവും എന്താണ് ഇൻ ടു ഒരാളെങ്കിലും റിലേഷൻ ഇല്ലാതെ നിൽക്കണം മറ്റൊരു പേര് സബ്ജക്റ്റ് വൺ വണ്ണിന്റെ മറ്റൊരു പേര് ഇൻജക്റ്റീവ് ഓൺ ടു വൺ വണ്ണും ചേർന്ന് വരുന്ന ഫംഗ്ഷന്റെ പേര് ബൈജക്റ്റീവ്